തടിയനങ്ങാതെ ഇരിക്കുന്നല്ലേ. ഓ, ജോലിയായി ബന്ധപ്പെട്ട പിന്നെ നമ്മളെയൊക്കെ ആർക്കും ഓർമ്മ. പിന്നെന്ത് കമ്മൽ വന്നിന്. എനിക്കൊരു ജോലി ഉണ്ടായിരുന്നെങ്കിലേ അവിടെ ഒന്ന് കാല് പിടിക്കാൻ പറ്റില്ലായിരുന്നു. നീ ഇന്നും വർക്ക് കംപ്ലീറ്റ് ചെയ്തില്ല അല്ലേ? സാർ, അത് നാളെ ഞാൻ കംപ്ലീറ്റ് ചെയ്തോളാം. ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട് ആഴ്ച രണ്ടായി. നിന്നെ പോലെ അഞ്ചാറ് പേർ വർക്ക് ചെയ്യുന്നുണ്ട് ഇവിടെ. അവരെല്ലാം കൃത്യസമയത്ത് വർക്ക് കംപ്ലീറ്റ് ചെയ്യാറുണ്ട്. നീ മാത്രം എന്താ ഇങ്ങനെ? സാർ, രണ്ട് ദിവസം കൂടി എനിക്ക്. പ്ലീസ്. നീ പലപ്പോഴും മറക്കുന്നുണ്ട് നിനക്ക് എങ്ങനെയാ ഈ ജോലി കിട്ടിയെന്ന കാര്യം. നിനക്ക് പകരം വേറെ ആളെ ജോലിക്ക് ഇവിടെ നിർത്താൻ എനിക്ക് കഴിയാഞ്ഞിട്ടല്ല. അത് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്. രണ്ട് ദിവസം ഞാൻ നിനക്ക് സമയം തരും. അതിനുള്ളിൽ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ഫയല് എന്റെ മേശപ്പുറത്ത് എത്തിയിരിക്കണം. നിങ്ങള് കമ്മല് വാങ്ങിയിട്ടില്ല? ഓ, അനു അത് ഓഫീസിൽ വർക്കുമായിട്ട് വന്നപ്പോൾ കുറച്ച് ബിസി ആയിപ്പോയി. എന്ത് ബിസി? രാവിലെ ഇറങ്ങുമ്പോ ഞാൻ നിങ്ങളോട് എന്നാ പറഞ്ഞേ? എന്നാ നോക്കുന്ന്? തടിയനങ്ങാതെ ഇരിക്കുന്നല്ലേ. ഓ, ജോലിയായി ബന്ധപ്പെട്ട പിന്നെ നമ്മളെയൊക്കെ ആർക്കും ഓർമ്മ. പിന്നെന്ത് കമ്മല് വന്നിന്. വർക്കിന്റെ ബുദ്ധിമുട്ടൊന്നും എനിക്ക് പറഞ്ഞാ മനസ്സിലാവില്ല. എനിക്കൊരു ജോലി ഉണ്ടായിരുന്നെങ്കിലേ നിങ്ങളുടെ ഒന്നും കാല് പിടിക്കാൻ വരില്ലായിരുന്നു. എന്തായാലും മറന്നേയല്ലേ. ഇപ്പൊ പോയാല് സാധനം കിട്ടും. അനു, ഏതായാലും നാളെ നമുക്ക് പോവാ. ഞാൻ ഉച്ച വരെ ലീവ് വർക്കുണ്ട്. നിങ്ങളൊരു ലീവ് എടുക്കണ്ട. അന്ന് സെലക്ട് ചെയ്ത് വെച്ചല്ലേ. പോയിട്ട് വാങ്ങി വന്നാ മതി. മോളെ, അമ്മ നാളെ വാങ്ങിച്ചു തരാ. സത്യം, അമ്മ വാങ്ങിച്ചു തരാ. എന്താടോ ഇപ്പൊ ഇങ്ങനൊരു കണ്ണീര്? നീ വിചാരിച്ച പോലെ നിനക്ക് ജോലി കിട്ടിയില്ല. കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ട്, അതൊക്കെ അങ്ങ് ശരിയായിക്കോ. എനിക്കതൊന്നല്ലടി, നമ്മുടെ മോളെ കൂടെ കളിച്ച് ചിരിച്ച് നടന്നിട്ടേ ആ കൊതി അങ്ങ് മാറിയില്ലടി. എന്തായാലും മറന്നേയല്ലേ. ഇപ്പൊ പോയാലും സാധനം കിട്ടും. എന്നാ നോക്കുന്ന്. ഓ, ജോലിയായി ബന്ധപ്പെട്ട പിന്നെ നമ്മളെയൊക്കെ ആർക്കും ഓർമ്മ. പിന്നെന്ത് കമ്മല് വന്നിന്.